മുസ്ലിം ലീഗ് യു ഡി എഫിൽ നിന്ന് അകന്നു പോകുമെന്ന് എൽ ഡി എഫ് കൺവീനർ ഇ പി ജയരാജൻ. ലീഗിനെ ഭയപ്പെടുത്തി ഒപ്പം നിർത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. പലതരത്തിലുള്ള സമ്മർദ്ദമാണ് കോൺഗ്രസ് ലീഗിന് നൽകുന്നതെന്നും അതിനാൽ തന്നെ ലീഗ് കോൺഗ്രസിനോട് പഴയകാലത്തുള്ള അടുപ്പം മാറിയെന്നും ലീഗിന് അധികകാലം ഇത് തുടരാനാകില്ലെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. സഖാവ് ആ പറഞ്ഞതിൽ കാര്യമുണ്ട്. സുധാകരൻ ഈ പോക്ക് പോവുകയാണെങ്കിൽ ലീഗ് കോൺഗ്രസിൽ നിന്നും ചാടാൻ നല്ല സാധ്യതയുണ്ട്. പട്ടിയായും പൂച്ചയായും ഒക്കെ പരാമർശിക്കുമ്പോൾ സ്വന്തം കുഴി തോണ്ടുകയാണെന്നും പാർട്ടിയിലുള്ള വിശ്വാസ്യത അണികൾക്ക് ഇല്ലാതെയാവുകയാണെന്നുമുള്ള ബോധം ജിക്കില്ല. കോൺഗ്രസ് തെറ്റായ വഴിയിലെന്ന് ലീഗിന് അഭിപ്രായമുണ്ട്. അതൃപ്തി ലീഗ് പരസ്യമായി പ്രകടിപ്പിക്കുന്നില്ല എന്നേയുള്ളൂ. പലസ്തീൻ വിഷയത്തിൽ ശശി തരൂർ നടത്തിയ പ്രസംഗം ലീഗ് മഹാറാലിയുടെ ശോഭ കെടുത്തിയെന്നതിൽ സംശയമില്ല. ആര്യാടൻ ഷൌക്കത്തിനെതിരായ കോൺഗ്രസ് നടപടിയിൽ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ എതിർപ്പാണുള്ളത്. ഇനിയും കോൺഗ്രസിനൊപ്പം നിൽക്കണോ എന്ന് ലീഗ് തീരുമാനിക്കണം. എൽ ഡി എഫിലേക്ക് ലീഗിനെ പ്രത്യേകം ക്ഷണിക്കേണ്ടതില്ലെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കി. മന്ത്രിസഭ പുനഃസംഘടന നേരത്തെ തീരുമാനിച്ചതുപോലെ നടക്കുമെന്നും ഇ പി ജയരാജൻ കൂട്ടിച്ചേർത്തു. ഗണേഷ് കുമാറും കടന്നപ്പള്ളിയും മന്ത്രിമാരാകും. ഗണേഷിന് മന്ത്രിയാകുന്നതിൽ ഒരു തടസ്സവുമില്ല. വിചാരണ നേരിടുന്നതുകൊണ്ട് ഗണേഷ് കുറ്റക്കാരൻ ആകുന്നില്ല. കേരളീയത്തിന് ചെലവായ തുകയുടെ പതിന്മടങ്ങ് വ്യാപാരമുണ്ടായി. ആ പണം കേരളം മുഴുവൻ ചലിക്കുകയാണ്. ബാഹ്യസമ്മർദ്ദത്തെ തുടർന്നാണ് ജനകീയ ഹോട്ടൽ നടത്തിപ്പുകാരുടെ സമരം. എല്ലാ പണവും ഒന്നിച്ചു കൊടുക്കാൻ കഴിയുമോ? കുടുംബശ്രീക്കാരെ പിടിച്ചുകൊണ്ടുവന്ന് സമരം ചെയ്യിക്കുന്നു. പിന്നിൽ യു ഡി എഫും ബി ജെ പിയുമാണെന്നും ഇ പി ജയരാജൻ കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.